ഈ പശു വളർത്തലിലോട്ട് ഇറങ്ങുമ്പം എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ പണിക്കാരെയൊക്കെ വെച്ച് ചെയ്യുമ്പം പലപ്പോഴും വരുന്നുണ്ട്. നമ്മൾക്കതൊരു പാഷനായിട്ട് നമുക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഉടമസ്ഥനും പണിക്കാർക്കും ഒക്കെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കിത് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറയും. ഞാൻ സാറിന് ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ ഒരു 3 ഫാക്ടേഴ്സ് ഇതിന് വേണമെന്നാണ് പറയുന്നത്. ഒന്ന്, നമ്മളുടെ റിസോഴ്സസ്, സ്ഥലം അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങൾ കൂടുതലെണ്ണം വെക്കണമെങ്കിൽ 10 എണ്ണം ചെയ്യാനുള്ള സ്ഥലമുള്ള 10 എണ്ണം ചെയ്യണം, 30 എണ്ണം ചെയ്യാനുള്ള സ്ഥലമുള്ള 30 എണ്ണം ചെയ്യണം. ഉള്ള സ്ഥലത്ത് കൂടുതൽ എണ്ണം കൂട്ടാൻ തുടങ്ങുമ്പോൾ ക്രൗഡിങ് ആകും, അതിലോട്ട് പോകാതെ. അപ്പോൾ സ്ഥലം, നമ്മുടെ റിസോഴ്സസ് ഒരു സാധനമാണ്. 2, നമ്മുടെ സോഷ്യൽ എക്കണോമിക് ആ സിറ്റുവേഷൻ ഒരു പഞ്ചായത്ത് ചിലപ്പോൾ നടക്കില്ല. ചില പ്രത്യേക ബ്രീഡ്, ചില പ്രത്യേക സ്പീഷീസ് ചില സ്ഥലത്ത് പറ്റത്തില്ല. റിലീജിയസ് ടാബു മുതൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് അത്. മൂന്നാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. നമ്മുടെ ഒരു ചെറുപ്പത്തിലെ ഇതിനോടൊരു താല്പര്യമുണ്ട്, വീട്ടിൽ പശു ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ അതിനോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ചെയ്യും. അവനെ ഇൻവോൾവ് ചെയ്ത് വന്നാൽ പ്രൊഫഷൻ ഒരു പാഷനാക്കി എടുത്താൽ തീർച്ചയായിട്ടും ഈ രംഗത്ത് നമുക്ക് വിജയിച്ച് പോകാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് പോകാം.